ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ശർക്കരയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇതങ്ങനെ ഒരു പുതുമയുള്ള റെസിപ്പി ഒന്നുമല്ല, നമ്മളൊക്കെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കാറുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോട്ടോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ വീട്ടിലുള്ള ഒരു കപ്പ് മെഷർമെൻറ്റ് എടുക്കുക. ഏത് കപ്പിലാണോ നമ്മൾ മെഷർ ചെയ്യുന്നത് എല്ലാതും ആ ഒരു സെയിം അളവിൽ തന്നെ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു കപ്പിൽ ഒരു കപ്പ് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ശർക്കര മെഷർ ചെയ്ത് സെയിം കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇനി ഈ ശർക്കര ഒന്ന് പാനിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതെ, നന്നായിട്ട് തിളച്ച് ശർക്കരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു നൂൽപ്പാവൊന്നും വേണ്ട കേട്ടോ, ശർക്കരയൊക്കെ മെൽറ്റായിട്ട് കിട്ടണം. അതിൽ അഴുക്കൊക്കെ ഒന്ന് നമുക്ക് നീക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് ശർക്കര ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര നമുക്ക് തീ ഒന്ന് ഓഫാക്കിയിട്ട് ഇടാം. ഈ സമയം കൊണ്ട് നമുക്കൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ഇപ്പം ഞാനിട്ടു, 1/2 കപ്പും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര മെഷർ ചെയ്ത സെയിം കപ്പിൽ തന്നെയാണ് ഇപ്പോഴും അളന്നെടുക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി, അതായത് നമ്മൾ ഗോതമ്പ് പൊടി എത്ര എടുത്തോ അതിൻ്റെ പകുതി അരിപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സാക്കാം. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടി ഒന്ന് നന്നായിട്ട് നമ്മളിതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നല്ല ചൂടായിട്ടുള്ള ശർക്കരപ്പാനിക്ക് നല്ല ചൂടുണ്ടാവണം കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒരു അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കോളും. അപ്പോൾ ഒരു 1/4 ഭാഗം ഞാൻ ഇപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി നല്ല ചൂട്ടോട് കൂടി തന്നെ വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് മിക്സ് ആക്കുക. ഇതൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഇനി പച്ചവെള്ളം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറേ പച്ചവെള്ളം ചേർക്കരുത്, കുറച്ചായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് കട്ടയില്ലാത്ത രീതിയിലേക്ക് നമുക്കിത് മിക്സാക്കിയിട്ട് എടുക്കണം. നമ്മൾ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയാണ് ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് ലൂസാക്കി എടുക്കാനായിട്ട് പറ്റും. ശർക്കരപ്പാനിയുടെ ഒരു ചെറിയ ചൂടും ഉണ്ടാവും. എന്നാൽ നമ്മൾ പിന്നെ ഇതുപോലെ വെള്ളം ചേർത്ത് നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കണം. കേട്ടോ, തീരെ കട്ടയില്ലാത്ത രീതിയിൽ ഞാനിപ്പോൾ ഇത് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പോളം നാളികേരം ചെറുകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ഇത്തിരി കൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് വെളുത്ത എള്ളാണ്. എള്ളിൻ്റെ അളവും നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടാം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ വെളുത്ത എള്ള ചേർത്തു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ വരുത്താം. അതിനുശേഷം നമുക്ക് കുറച്ച് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പ്, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സാക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. കേട്ടോ, ഇങ്ങനെ ഒരു ഫ്ലോയി കൺസിസ്റ്റൻസി നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ അതിങ്ങനെ വീഴണം. കാരണം ഇതിൻ്റെ ഈ ഒരു വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്, വെള്ളം കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഈ ഒരു മാവ് കൂട്ടിയെടുക്കണം. അടുത്തതായിട്ട് ഇതുപോലെ ഒരു കുഴിയുള്ള ചീനച്ചട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളയപ്പച്ചട്ടിയോ വെച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അതിനുശേഷം ഒരു കയ്യിൽ നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പരത്താനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതൊന്ന് മൂടി വെക്കുക. 1 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. 1 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറക്കുക. അപ്പോൾ സൈഡൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതൊന്ന് മറിച്ചിടുക. ഇനി അഡീഷണലായിട്ട് ഇനി വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അതിൽ നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്താൽ വെളിച്ചെണ്ണ തന്നെ മതി. അപ്പോൾ ഇനി ആ ഒരു സൈഡും മറിച്ചിട്ടതിന് ശേഷം ആ ഒരു സൈഡും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് മുരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തിരിച്ചു ഇടുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് 2 സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ 2 സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്തു. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള ബാറ്റർ ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം.
അധികം സമയമൊന്നും വേണ്ട ഇത് ചെയ്യാനായിട്ട്, പെട്ടെന്ന് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഒരു മൈൽഡായിട്ട് അങ്ങനെ വലിയ മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ശർക്കര അപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.